ഹലോ, വെൽക്കം മൈ ഡിയർ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഒരു ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ്. നമുക്ക് സ്വന്തമായിട്ട് തന്നെ വീട്ടിലിരുന്ന് ഇൻഡക്ഷൻ കുക്കർ റിപ്പയർ ചെയ്യാം. അതിൽ E5 എന്നുള്ള ഫാൾട്ട് കാണുന്നതാണ് നമ്മുടെ പ്രശ്നം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ആദ്യം ഇത് ബാക്കിലെ 4 സ്ക്രൂ അഴിച്ച് അത് തുറന്നിട്ട് ഈ കോയിലിന് സെൻറ്ററായിട്ട് ഒരു ഡയോഡ് ഘടിപ്പിച്ചിട്ടുണ്ട്. ഒരു പ്രഷർ ഓവർ പ്രഷറിൽ കട്ടാവുന്ന ഒരു ഡയോഡാണ് ആ സിസ്റ്റം പ്രവർത്തിക്കുന്നത്. അപ്പോൾ അത് ആ കോയിലഴിച്ച് മാറ്റിയിട്ട് അതിലുള്ള 3 പിന്ന് സോക്കറ്റ് ഊരിയെടുക്കുക. അത് റബ്ബറിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഒരു ഡയോഡാണ്. അപ്പോൾ അത് ഊരി മാറ്റിയിട്ട് വേറൊരു ഡയോഡ് ഞാൻ നല്ലത് അതിൽ ഫിറ്റ് ചെയ്യാൻ പോകുന്നു. അപ്പോൾ അത് ഫിറ്റ് ചെയ്ത് ആ സോക്കറ്റിൽ വീണ്ടും അതേപോലെ ഘടിപ്പിക്കുന്നു. ഇതെല്ലാം മെക്കാനിക്കലും ടെക്നീഷ്യനും ഒക്കെ പ്രയോജനപ്പെട്ട ഒരു ഇതാണ്. ഒരു ഇൻഡക്ഷൻ കുക്കർ E5 എന്ന ഫാൾട്ട് എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതാണ്. അപ്പോൾ വീണ്ടും അത് വേറൊരെണ്ണം ഇട്ടു. എൻ്റെ അടുത്തൊരു സെക്കൻഡ് ഹാൻഡ് ഉണ്ടായിരുന്നു പഴയത്, അത് നല്ലതാണ്. അത് ഇട്ട് ഘടിപ്പിക്കുകയാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സംസാരിക്കുമ്പോൾ ഇത് വൈബ്രേഷൻ വരുന്നത് അത് ആദ്യമായിട്ടുള്ള ആയതുകൊണ്ടാണ്. അത് ഞാൻ പരിഹരിക്കും. അത് വീണ്ടും ആ സ്ക്രൂ ചെയ്തു. ഞാൻ വീണ്ടും ആ മുകളിലത്തെ ടോപ്പ് എടുത്ത് അടയ്ക്കാൻ പോവുകയാണ്. അടച്ചതിന് ശേഷം അതിലേക്കൊരു സ്റ്റീൽ പാത്രത്തിൽ കുറച്ച് വെള്ളം ടെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് എന്നിട്ട് സ്വിച്ച് ഓൺ ചെയ്യാൻ പോകുന്നു. സ്വിച്ച് ഓൺ ചെയ്തു. ഇപ്പോൾ E5 പോയിരിക്കുകയാണ്. ഇത് ഞാൻ ടെമ്പറേച്ചർ ചെറിയ ചൂടിന് വേണ്ടിയിട്ട് ഒരു 200 ടൈമർ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നത്. അതായപ്പോൾ വെള്ളം ചൂടാവാൻ ഓവർ ഹീറ്റാവുന്നുണ്ട്. വെള്ളം ഹീറ്റായി കഴിഞ്ഞു. അപ്പോൾ ആ പ്രശ്നം പരിഹരിച്ചു.